எங்கும் நிறைஞ்ச பொருளே சரணமையப்ப, 18 படிப்பொருளே சரணமையப்ப, வில்லாளி வீரனே சரணமையப்ப, வீரமணி கண்டனே சரணமையப்ப, பூலோகநாதனே சரணமையப்ப, பூமி பிரபஞ்சனே சரணமையப்ப, வில்லாளி வீரனே சரணமையப்ப, பூமி பிரபஞ்சனே சரணமையப்ப, பூலோகநாதனே சரணமையப்ப, வில்லாளி வீரனே பூமி பிரபஞ்சனே பூலோகநாதனே பூமி பிரபஞ்சனே பூமிப்ப ஐயப்பா சரணமப்ப ஐயப்ப பம்பாவாச ஐயப்பா கனனவாச ஐயப்பா கல்லும் முள்ளும் கலிக்மத்தை சுவாமியே ஐயப்போ சுவாமியே ஐயப்போ சுவாமியே ஐயப்போ ஐயப்போ சுவாமியே சுவாமியே ஐயப்போ ஐயப்போ சுவாமியே சுவாமியே ஐயப்போ ஓ சுவாமியே சுவாமியே ஐயப்போ ஐயப்போ சுவாமியே சுவாமியே ஐயப்போ ஐயப்போ சுவாமி சுவாமி திந்தக தோம் தோம் ஐயப்ப திந்தக தோம் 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 சுவாமி திந்தக தோம் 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 ஐயப்ப திந்தக தோம் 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 சுவாமியப்ப ஐயப்ப சரணமப்ப ஐயப்பா பம்பாவாச ஐயப்பா கானனவாச ஐயப்பா சுவாமி திந்தக தோம் தோம் ஐயப்ப திந்தக தோம் தோம் சுவாமி திந்தக தோம் தோம் ஐயப்ப திந்தக தோம் தோம் சுவாமியப்ப ஐயப்பா சரணமப்ப ஐயப்பா கானனவாச ஐயப்பா நமப்ப ஐயப்பா சுவாமியே ஐயப்போ ஐயப்போ சுவாமியே சுவாமி திந்தக தோம் தோம் ஐயப்ப திந்தக தோம் சுவாமி திந்தக தோம் தோம் ஐயப்ப திந்தக தோம் சுவாமி திந்தக தோம் தோம் ஐயப்ப திந்தக தோம் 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 சுவாமி திந்தக தோம் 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 ஐயப்ப திந்தக தோம் சுவாமி திந்தக தோம் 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 ஐயப்ப திந்தக தோம் சுவாமி திந்தக தோம் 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 ஐயப்ப திந்தக தோம் சுவாமியே ஐயப்போ ஐயப்போ ஏ ஐயப்போ சுவாமியே சுவாமியே ஐயப்போ ஐயப்ப திந்தக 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 ஓம் ஐயப்ப திந்தக திந்தக ஓம் ஐயப்ப திந்தக திந்தக ஓம் சுவாமியே ஐயப்போ ஐயப்போ சுவாமியே சுவாமியப்ப ஐயப்பா சரணமப்ப ஐயப் பம்பாவாச ஐயப்பா கானனவாச ஐயப்பா கலியுக வரத ஐயப்பா கர்பூரப்பிரியன் ஐயப்பா சுவாமியே ஐயப்போ ஐயப்போ சுவாமியே சுவாமி திந்தக தோம் தோம் ஐயப்ப திந்தக தோம் ஐயப்ப திந்தக தோம் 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 சுவாமி திந்தக தோம் சுவாமி திந்தக தோம் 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 ஐயப்ப திந்தக தோம் ஐயப்ப திந்தக தோம் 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 சுவாமி திந்தக தோம் சுவாமியப்ப ஐயப்பா சரணமப்ப ஐயப்பா பம்பாவாச ஐயப்பா அனநவாச ஐயப்பா கற்பூரப்பிரியன் ஐயப்பா கலியுகவரதன் ஐயப்பன் காணனவாசன் ஐயப்பன் கற்பூரப்பிரியன் ஐயப்ப சுவாமியப்பா ஐயப்பா சரணமப்ப ஐயப்பா காணனவாச ஐயப்பா கற்பூரப்பிரியன் ஐயப்பா சுவாமியே சுவாமியே ஐயப்போ சுவாமியே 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 ஐயப்போ சுவாமி திந்தக தோம் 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 ஐயப்ப திந்தக தோம் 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 சுவாமியே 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 சரணம் சுவாமியே சுவாமியே சரணம் சுவாமியே சரணம் சுவாமியே சரணம் சுவாமியே சுவாமியப்பா ஐயப்பா சரணமப்பா ஐயப்பா கற்பூரப்பிரியன் ஐயப்பா கானனவாச ஐயப்பா கலியுகவரதன் ஐயப்பன் கானனவாசன் ஐயப்பன் அண்டேஸ்வரன் ஐயப்பன் ஸ்ரீபூதேசன் ஐயப்பன் சுவாமியே ஐயனே ஐயனே சுவாமியே சுவாமியே ஐயனே ஐயனே சுவாமியே சுவாமி திந்தக தோம் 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 ஐயப்ப திந்தக தோம் ஐயப்ப திந்தக தோம் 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 சுவாமி திந்தக தோம் சுவாமி திந்தக தோம் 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 ஐயப்ப திந்தக தோம் ஐயப்ப திந்தக தோம் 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 சுவாமி திந்தக தோம் கட்டும் கட்டி சபரி
ശബരിമലയ്ക്ക് കെട്ടും കെട്ടി ശബരിമലയ്ക്ക് കെട്ടും കെട്ടി ശബരിമല കെട്ടും കെട്ടി ശബരിമലയ്ക്ക് കെട്ടും കെട്ടി ശബരിമലയ്ക്ക് കെട്ടും കെട്ടി ശബരിമലയ്ക്ക് കെട്ടും കെട്ടി ശബരിമലയ്ക്ക് കെട്ടും കെട്ടി ശബരിമല സ്വാമിയെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ കാണാൻ ആരെ കാണാൻ സ്വാമിയെ സ്വാമി തിന്തകത്തോം തോം തോം അയ്യപ്പ തിന്തകത്തോം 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 സ്വാമി അയ്യനേ അയ്യനേ സ്വാമി സ്വാമി അയ്യനേ അയ്യനേ സ്വാമി സ്വാമി അയ്യനേ അയ്യനേ സ്വാമി ഓം സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ പൊന്നുപതിനെട്ടാം അമ്പടിക്ക് ഉടയവനായ ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച വ്യാഴാഴ്ച ഭഗവാന്റെ സാക്ഷാൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന്റെ ആരെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ആരെ നമ്മുടെ സ്വന്തം ഉണ്ണിക്കണ്ണൻ അത് തന്നെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അല്ലേ ഭഗവാനെ പ്രേമസ്വരൂപ അല്ലേ ഭഗവാന്റെ ദിവസം കൂടിയാണ്. അപ്പോൾ വൈകുന്നേരം വിഷ്ണു സഹസ്രനാമ ജപമാണെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ വൈകുന്നേരം വിഷ്ണു സഹസ്രനാമം നാമ ജപം. അപ്പം നമുക്ക് രാവിലെ ശരണം വിളിച്ച് നമുക്ക് ഭഗവാന്റെ ചെത്തിമന്ദാരം ധർമ്മശാസ്താവിൻ്റെ ചെത്തിമന്ദാരം തുളസിയും പാടി ആനന്ദത്തോടുകൂടിയിരിക്കുമ്പോൾ ചെമന്താരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. തെച്ചി താരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. പകച്ചാർത്തു കഴിയുമ്പോൾ വാസരപ്പൂവഴിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നൊരുടൽ കാണണം. വാഗച്ചാർത്തു കഴിയുമ്പോൾ വാസരപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നൊരുടൽ കാണണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി യൂരപ്പ നിന്നെ കണി കാണണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. സർവഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് സർവ ഐശ്വര്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ധർമ്മശാസ്താവിൻ്റെ സ്തുതിഗീതങ്ങളെ പാടി ക്ഷേത്രം തന്നിൽ വാഴും മഹേശ്വരൻ മഹാവിഷ്ണു
ബ്രഹ്മക്ഷേത്രം തന്നൽ വാഴും മഹേശ്വരൻ മഹാവിഷ്ണു ഹരിഹരസുതനേയും കണികണേനം ആദിവ്യാധിദുരിതങ്ങളായ ഗങ്ങളകറ്റിടും മണികണ്ഠസ്വാമിയെ ഞാൻ കണികണേനം ആദിവ്യാധി ദുരിതങ്ങളാകവേ അകറ്റിടും മണികണ്ഠസ്വാമിയെ ഞാൻ കണികണേനം ബ്രഹ്മക്ഷേത്രം തന്നിൽ വാഴും മഹേശ്വരൻ മഹാവിഷ്ണു ഗണേനം ഹരിഹരസുതനേയും കണികണേനം. ഭഗവതി ഭഗവാനെ മഹാമായി മഹേശ്വര ഭഗവാനെ ഇല്ലേ, പ്രേമത്തോടെ നിന്റെ മുമ്പിൽ സമർപ്പിക്കുക അല്ലാതെ മറ്റെന്താണ് ഭഗവാനെ ഇല്ലേ? ജീവിതം തന്നെ സാർത്ഥകമാകണമെങ്കിൽ നിന്റെ മുമ്പിൽ സമ്പൂർണമായ സമർപ്പണമല്ലാതെ മറ്റെന്താണ് വഴി? എൻ്റെ ധർമ്മശാസ്താവേ, കരിമലവാസ നീലിമലവാസ ഒക്കെ പൊന്ന് പതിനെട്ടാം പടിക്കുടയവനെ, പൊന്നുപൂങ്കാവനമേ ഭഗവാനെ ഇല്ലേ, ജീവിതത്തിൻ്റെ സർവ ഐശ്വര്യവും സർവഭാഗ്യവും നീയാണ് എൻ്റെ ധർമ്മശാസ്താവേ എന്ന് പ്രാർത്ഥിച്ച ഇല്ലേ, മണ്ഡലകാലം വരുമ്പോൾ ജപിച്ച് കറുപ്പൊടുത്ത് ദീക്ഷ വളർത്തി ഇങ്ങനെ സർവതും ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ച ആനന്ദത്തോടുകൂടി നാമം ജപിക്കാനുള്ള ഭാഗ്യം തരണേ എന്ന് പ്രാർത്ഥിച്ച ഭഗവാനെ, അറിവില്ല പൈതങ്ങൾക്ക് അറിവേകിക്കനിയുന്ന അറിവിൻ്റെ പൊരുളേ ഞാൻ കണികാണണം. അറിവില്ല പൈതങ്ങൾക്ക്, ഞങ്ങളൊക്കെ അറിവില്ലാത്ത പൈതങ്ങളാണ് എൻ്റെ ധർമ്മശാസ്താവേ ശ്രീ ഭൂതേശ, അറിയാതെ എന്തൊക്കെ നാവുകൊണ്ട് വാക്കുകൊണ്ട് കർമ്മം കൊണ്ട് പിഴപറ്റുന്നു ഭഗവാനെ. അറിവില്ല പൈതങ്ങളെ കാത്തു രക്ഷിക്കാൻ നീയല്ലാതെ അറിവില്ല എൻ്റെ ഭഗവാനെ. അറിവില്ല പൈതങ്ങളെ അറിവേകിക്കനിയുന്ന അറിവിൻ്റെ പൊരുളേ നീ അമ്മയുടെ രോഗം മാറാൻ പുലിപ്പുറത്തേറി വന്ന മണികണ്ഠസ്വാമിയെ കണികാണണം. അമ്മയുടെ രോഗം മാറാൻ പുലിപ്പുറത്തേറി വന്ന മണികണ്ഠസ്വാമിയെ ഞാൻ കണികാണണം. മണ്ഡലകാലം കണ്ണു തുറക്കുമ്പോൾ അമ്മയുടെ അസുഖം മാറ്റാനായി പുലിപ്പാലും കൊണ്ടുവന്ന അയ്യപ്പസ്വാമിയെ കണികാണണമെന്ന് മനസ്സ് നിറച്ച് പ്രാർത്ഥിച്ച ഓരോ മക്കളും അങ്ങനെയാകണം. അമ്മമാരുടെ ദുഃഖ ദുരിത ദുഃഖങ്ങൾ മാറ്റാൻ ഇല്ലേ, ഏത് ഘോരമായ ഇത് ഇത് സഹിച്ചും ഏത് ഘോരമായ ത്യാഗം സഹിച്ചും അമ്മമാരെ സന്തോഷിപ്പിക്കാൻ കഴിയട്ടെ. അമ്മയുടെ രോഗം മാറ്റാൻ പുലിപ്പുറത്തേറി വന്ന മണികണ്ഠസ്വാമിയെ ഞാൻ കണികാണണം. അറിവില്ലാതടിയങ്ങൾ ചെയ്തു പോയ പിഴകളെ പൊറുത്തിടും സ്വാമിയെ ഞാൻ കണികാണണം. അറിവില്ല അടിയങ്ങൾ ചെയ്തു പോയ പിഴകളെ പൊറുത്തിടും സ്വാമിയെ ഞാൻ കണികാണണം. ഭഗവാനെ, ആർദ്രമാനസചിത്ത ധർമ്മശാസ്താവേ, നീയല്ലാതെ ആരാണ് ഞങ്ങൾക്ക് അഭയവും ആശ്രയവുമായിട്ടുള്ളത്? ഭഗവാനെ കാത്തുരക്ഷിക്കണേ. പുണ്യപാപച്ചുമടേന്തി കൊടും കാനനത്തിൽ പോയി പുലി പുറത്തെറിയോനെ കണി കാണണം. ഹരിഹരസുതനായ കലിയുഗ വരദനാം അന്നദാന പ്രഭുവേ നീ കണി കാണണം.
പതിനെട്ടാം പടിയുടെ മുകളിലായി കുടികൊള്ളും പരമേശസുധനെയും കണി കാണണം. പതിനെട്ടാം പടിയുടെ മുകളിലായി കുടികൊള്ളും പരമേശസുധനെയും കണി കാണണം. സത്യമായ പതിനെട്ടു തൃപ്പടികൾ കയറിടാം ഹരിഹരസുധനെ ഞാൻ കണി കാണണം. സത്യമായ പതിനെട്ടു തൃപ്പടികൾ കയറിടാം ഹരിഹരസുധനെയും കണി കാണണം. പതിനെട്ടും കേറി ഭഗവാനെ ഞങ്ങൾ തൊഴുതിടാം ശനിദോഷമകറ്റുവാൻ കണി കാണണം. ശനിദോഷമകറ്റുവാൻ കണി കാണണം. ശനിദോഷമകറ്റുവാൻ കണി കാണണം. ഒരു ദിനം ഒരു നേരമെങ്കിലും നിൻ തിരുനാമം ഭക്തിയോടെ ഭജിച്ചിടാം കണി കാണണം. ഒരു ദിനം ഒരു നേരമെങ്കിലും നിൻ തിരുനാമം ഭക്തിയോടെ ഭജിച്ചിടാം കണി കാണണം. ക്ഷേത്രം തന്നിൽ വാഴും മഹേശ്വരൻ മഹാവിഷ്ണു ഹരിഹരസുധനെയും കണി കാണണം. ഓം സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഓം ഹരിഹരസുധനേ ശരണമയ്യപ്പ, ഓം ഹരിഹരസുധനേ ശരണമയ്യപ്പ, ഓം ഹരിഹരസുധനേ ശരണമയ്യപ്പ. ഓം ആർത്തത്രാണപരായണനേ ശരണമയ്യപ്പ, ഓം ആർത്തത്രാണപരായണനേ ശരണമയ്യപ്പ. ഓം കന്യമൂലഗണപതേ ശരണമയ്യപ്പ, ഓം അഖിലാണ്ടകോടി നായകനേ ശരണമയ്യപ്പ, ഓം അന്നദാന പ്രഭുവേ ശരണമയ്യപ്പ, ഓം ആശ്രിതവത്സലനേ ശരണമയ്യപ്പ, ഓം ആപത്ബന്ധവനേ ശരണമയ്യപ്പ, ഓം അഴുതാ നദിയേ ശരണമയ്യപ്പ, അഴുതയിൽ സ്നാനമേ ശരണമയ്യപ്പ, ഓം അഴുതാ നിർത്തണ വിതീർത്ഥമേ ശരണമയ്യപ്പ, ഒഴുതാമായടേ ശരണമയ്യപ്പ, ഓം അഴുതാ കയറ്റമേ ശരണമയ്യപ്പ, ഓം അഴുതാ ഇറക്കമേ ശരണമയ്യപ്പ, ഓം ആശ്രയദായകനേ ശരണമയ്യപ്പ, ഓം അമ്പുജലോ ഓ മസുരാന്തകനേ ശരണമയ്യപ്പ, ഓ മപ്പാച്ചിമേടേ ശരണമയ്യപ്പ, ഓ ഉത്തുങ്കാഗ്രവാസനേ ശരണമയ്യപ്പ, ഉടമ്പാറമലക്കോട്ടയേ ശരണമയ്യപ്പ, ഓം ഉടമ്പാ ഉടുമ്പാറത്തവളമേ ശരണമയ്യപ്പ, ഓ മുരക്കുഴി തീർത്ഥമേ ശരണമയ്യപ്പ, ഓം എണാങ്കചിത്തനേ ശരണമയ്യപ്പ, എൻ ഗുരുനാഥനേ ശരണമയ്യപ്പ, എണാങ്കലോചനേ ശരണമയ്യപ്പ, അഹിങ്കാര സോദരനേ ശരണമയ്യപ്പ, ഓം ഓംകാരാത്മകനേ ശരണമയ്യപ്പ, കഥന വിനാശകനേ ശരണമയ്യപ്പ, കരുണ്യാത്മകനേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യ ഹരിഹരസുധനേ ശരണമയ്യപ്പ, ഹരിഹരസുധനേ ശരണമയ്യപ്പ, ഹരിഹരസുധനേ ശരണമയ്യപ്പ, ഹരിഹരസുധനേ ശരണമയ്യപ്പ, എങ്ങും നിറഞ്ഞ പൊരുളേ ശരണമയ്യപ്പ, എങ്ങും നിറഞ്ഞ പൊരുളേ ശരണമയ്യപ്പ, എങ്ങും നിറഞ്ഞ പൊരുളേ ശരണമയ്യപ്പ, പൊന്നു പതിനെട്ടാം പടിനാഥനേ ശരണമയ്യപ്പ, പൊന്നു പതിനെട്ടാം പടിനാഥനേ ശരണമയ്യപ്പ, പൊന്നു പതിനെട്ടാം പടിനാഥനേ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, അയ്യപ്പ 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 സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ, അയ്യപ്പ കണനവാസ അയ്യപ്പ ഭവാസ അയ്യപ്പ, സ്വാമി ദന്തകതോം തോം അയ്യപ്പ ദന്തകതോം തോം, സ്വാമി ദന്തകതോം തോം അയ്യപ്പ ദന്തകതോം തോം, സ്വാമി തിന്തകത്തോം തോം തോം അയ്യപ്പ തിന്തകത്തോം, സ്വാമി തിന്തകത്തോം തോം തോം അയ്യപ്പ തിന്തകത്തോം, സ്വാമി
వాసనే శరణం పొన్నయ్యప్ప కలియుగ వరదా శరణం పొన్నయ్యప్ప అప్పాచి మేడే శరణం పొన్నయ్యప్ప అడుదా తీర్థం శరణం పొన్నయ్యప్ప శరం గుత్తియాలే శరణం పొన్నయ్యప్ప కరిమల కయటం కఠినమెండయ్యప్ప అంబావాస శరణం పొన్నయ్యప్ప కాననవాస శరణం పొన్నయ్యప్ప కలియుగ వరద శరణం పొన్నయ్యప్ప కానన వాస శరణం పొన్నయ్యప్ప స్వామి అయ్యప్పో అయ్యప్పో స్వామి స్వామి తిందక తోం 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 అయ్యప్ప తిందక తోం అయ్యప్ప తిందక తోం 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 స్వామి తిందక తోం స్వామి తిందక తోం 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 అయ్యప్ప తిందక తోం అయ్యప్ప తిందక తోం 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 స్వామి తిందక తోం కట్టం కట్టి శబరిమలకి కట్టం కట్టి శబరిమలకి కట్టం కట్టి శబరిమలకి కట్టం కట్టి శబరిమల అది హరిసూదనానంద జితనయ్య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 ప్ప స్వామియే శరణమయ్యప్పో అయ్యప్ప స్వామియే శరణమయ్యప్పో అయ్యప్ప స్వామియే శరణమయ్యప్ప అయ్యప్ప స్వామియే శరణమయ్యప్ప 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 స్వామియే അഗസ്ത്യമുനി ഒരു നാൾ വന്നു ശബരിമലയിൽ മാമുനിയാളും അയ്യപ്പ ക്ഷേത്രം എങ്ങനെ ശബരിമലയിൽ വന്നു എന്നുള്ളതിൻ്റെ ഒരു കുഞ്ഞ് അത് അവർ പറഞ്ഞ ശാഗസ്ത്യമുനിയാൾ ഒരു നാൾ വന്നു അടുത്ത നാളാം മന്ത്രി മുഖ്യനും മാമാചാര്യനും ശില്പികളും പിന്നെ വന്നിടേൻ പണി തുടങ്ങാം അഗസ്ത്യമുനി വന്നതിൻ്റെ ശേഷം ആചാര്യന്മാരും ശില്പികളും എല്ലാ മന്ത്രിമുഖ്യന്മാരെയും കൂടി വരുത്തി ശുഭമുഹൂർത്തത്തിൽ അയ്യപ്പ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് പന്തളത്ത് നിന്നും ക്ഷേത്ര നിർമ്മാണത്തിനായി സേനകൾ മൊത്തം യാത്ര തിരിച്ചാൻ പന്തളേശനും ഇന്നലെ നമ്മൾ പറഞ്ഞു ഇല്ലേ അയ്യപ്പ പ്രതിഷ്ഠയുടെ അല്ലെ ആര് പ്രതിഷ്ഠിച്ചു എങ്ങനെ പ്രതിഷ്ഠിച്ചു ആ വിഗ്രഹത്തിൻ്റെ രൂപം ചിന്മുദ്രാങ്കിത രൂപം ആരാണ് ശില്പിക്ക് കാണിച്ചു കൊടുത്തത് എന്നുള്ള ഭാഗങ്ങളെല്ലാം ഇന്നലെ രാവിലത്തെ അയ്യപ്പ ഭാഗവതത്തിൽ അല്ലെ ഇന്നലെ രാവിലെ അല്ലേ ഇന്നലെ രാവിലത്തെ അയ്യപ്പ ഭാഗവതത്തിൽ നമ്മൾ പറയുമ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് എന്ന് പറയുന്നത് ഈ ക്ഷേത്രം പ്രതിഷ്ഠിക്കാൻ അഗസ്ത്യമുനി വന്നു പോയതിൻ്റെ അടുത്ത നാൾ തന്നെ മന്ത്രിമുഖ്യന്മാരും രാജാക്കന്മാരും ആചാര്യന്മാരും ശില്പികളെ എല്ലാവരും ചേർന്ന് ശുഭമുഹൂർത്തം നോക്കി അയ്യപ്പ ഭഗവാനെ സ്മരിച്ച പന്തളത്ത് നിന്നും ക്ഷേത്ര നിർമ്മാണത്തിനായി സേനകളുമൊത്ത് യാത്ര തിരിച്ചാൻ പന്തളേശനും ദേവകൾ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞാൻ രാജാവും പരിവാരങ്ങളും എരുമക്കൊല്ലിയിലെത്തി വാവർക്ക് ക്ഷേത്രവും നിർമ്മിച്ചു വാവരനെ പ്രതിഷ്ഠിച്ചവിടുന്നു തിരിച്ച് അഴുതാ നദിയും കടന്ന് ഘോരാരണ്യത്തിലൂടെ നടന്ന് പമ്പാതീരമണഞ്ഞാൻ പരശുരാമൻ പണ്ട് പരമേശ്വരൻ തപസ്സു ചെയ്ത ഭൂലോകത്തിലുള്ള എല്ലാ തീർത്ഥങ്ങളെയും കോർത്തിണക്കിയതാം പമ്പാശ്രേഷ്ഠയാം പമ്പാനദി പാപനാശിനി പുണ്യവാഹിനി പമ്പാ തീർത്ഥത്തിലവർ സ്നാനവും ചെയ്ത് പാപനാശം വരുത്തി നടന്നവർ ശബരി തൻ ആശ്രമത്തിലെത്തിനാൻ അവിടെ നിന്നു കായ്കനികളും ഭക്ഷിച്ചു സന്ധ്യാവന്ദനവും ചെയ്തു രാത്രിയിൽ വിശ്രമിച്ചിടിനാൻ പമ്പാനദിയുടെ മഹാത്മ്യം പറയുന്ന ഭാഗം കൂടിയാണല്ലേ അയ്യപ്പ ക്ഷേത്രം ശബരിമല ക്ഷേത്രം സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ പന്തളത്ത് രാജാവ് വാവർക്ക് ഒരു ഇരിപ്പിടമുണ്ടാക്കി അവിടെ നിന്ന് പമ്പാനദിയെ കണ്ടു പാപം മറിച്ചിട്ടാൽ പമ്പ പാപനാശിനി പമ്പ അങ്ങനെ പമ്പാനദി പമ്പാനദിക്ക് ഒരു പ്രത്യേകതയുണ്ട് പമ്പാനദിയുടെ പ്രത്യേകത എന്താണ് ഭൂലോകത്തിലുള്ള സർവതീർത്ഥങ്ങളും കോർത്തിണക്കിയതാം പമ്പാശ്രേഷ്ഠയാം പമ്പാനദി പവനാശിനി പുണ്യവാഹിനി പമ്പാതീർത്ഥത്തില ഭൂലോകത്തിലെ സർവ തീർത്ഥങ്ങളെയും ചേർത്തിണക്കി പമ്പാനദി ഒഴുകുമ്പോൾ ഭൂമിയിലെ സർവതീർത്ഥങ്ങളും പമ്പാനദിയിൽ സംഗമിക്കുന്നുവെന്ന് ആചാര്യമതം
എന്നിട്ട് അതുകൊണ്ടാണല്ലോ നമ്മൾ പമ്പാസ്നാനം എന്ന് പറയുന്നത് അല്ലേ. പക്ഷെ പമ്പ പുണ്യമായ നദിയാണ്, അതിനെ യാതൊരു തരത്തിലും ഒരു ദേവീ പ്രവാഹത്തെ എങ്ങനെ ഉൾക്കൊള്ളുന്നു, ഒരു ക്ഷേത്രത്തിൽ നമ്മൾ എങ്ങനെ എത്ര പരിശുദ്ധിയോടുകൂടി കയറുന്നു, അതുപോലെ അത്ര പരിശുദ്ധമായി വേണം പമ്പാ നദിയിലേക്ക് ഇറങ്ങാൻ ഇല്ലേ. ഭാരതത്തിൻ്റെ സനാതനമായ സംസ്കൃതി അനുസരിച്ച് നദികളൊക്കെ ദേവിമാരാണ്. ഗംഗ, കാവേരി, സരസ്വതി ഇല്ലേ, എല്ലാം ബ്രഹ്മപുത്ര, തുംഗഭദ്ര, എല്ലാ നദികളും ദേവിമാരാണ് ഇല്ലേ. അപ്പോൾ അത് വൈഗയാകട്ടെ, കാവേരിയാകട്ടെ ഇല്ലേ, ഗംഗയാകട്ടെ, ദേവിമാരാണ്. അപ്പോൾ പമ്പാസ്നാനത്തിൽ അതുകൊണ്ടാണ് നമ്മൾ പമ്പാസ്നാനത്തിന് ഭഗവത് ചൈതന്യമുള്ളത് കൊണ്ടാണ്, സർവ്വതീർത്ഥങ്ങളുടെയും ഗുണമുണ്ടെന്ന് പറയുന്നത് കൊണ്ടാണ് പമ്പാസ്നാനത്തിന് നമ്മൾ എന്തുപയോഗിക്കരുതെന്ന് പറയുന്നത്. രാസവസ്തുക്കളടങ്ങിയ സോപ്പ്, കെമിക്കലുകളൊന്നും ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. കാരണം പമ്പ ഔഷധ നദിയാണ്, പമ്പ ദേവസങ്കല്പമാണ് ഇല്ലേ. ദേഹശുദ്ധി ഫലമാണെങ്കിലും ദേഹശൗചം അല്ല പമ്പാ സ്നാനത്തിൻ്റെ ലക്ഷ്യം. ശരീരം ഉരച്ചു കഴുകി തേച്ചു കഴുകി കുളിപ്പിച്ചെടുക്കലല്ല പമ്പാസ്നാനത്തിൻ്റെ. പമ്പാസ്നാനം ഔഷധ ഗുണമുള്ള ഭഗവാന്റെ നദിയാണ്, പുണ്യനദിയാണ്. പുണ്യനദിയായ പമ്പയിൽ ഇല്ലേ ഭഗവത് ചൈതന്യത്തെ നമ്മൾ ഭക്തിയോടുകൂടി ഇറങ്ങിയാണ് നമസ്കരിക്കുക ഇല്ലേ. അല്ലാതെ അവിടെ ഈ നമ്മൾ യാതൊരു തരത്തിലുള്ള ഈ എണ്ണതയ്ക്കൽ, ശൗചാദികൾ തുടങ്ങിയിട്ടുള്ളതൊന്നും പമ്പയിൽ ഇല്ല, ഉണ്ടാവരുത്. അത് ഉണ്ടാവാതിരിക്കാൻ ഓരോ ഭക്തനും ശ്രദ്ധിക്കണം. കാരണം അയ്യപ്പ ഭാഗവതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പമ്പയുടെ വിശേഷം പറയുന്നുണ്ട്. നമ്മൾ പമ്പയിൽ ഉടുത്ത വസ്ത്രത്തെ ഉപേക്ഷിക്കുക തുടങ്ങി പല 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 കർമ്മങ്ങളും അരുത്. ഉടുത്ത വസ്ത്രത്തെയാണോ ഭഗവതിയുടെ തിരുമാറിലേക്ക് നമ്മൾ ഉപേക്ഷിക്കുന്നത് ഇല്ലേ? നമ്മൾ ശരീരശൗചമാണോ നമ്മൾ ഭഗവതിയുടെ തിരുമാറിൽ നമ്മൾ ചെയ്യുന്നത് ഇല്ലേ? അല്ല, അങ്ങനെ ആവരുത്. അതിനാണ് ഇല്ലേ, അതിനെ നമ്മൾ എന്തു പേരിട്ട് വിളിച്ചാലും ഇല്ലേ, എന്തു പേരിട്ട് വിളിച്ചാലും ഭഗവതിയാണ് പമ്പ എന്ന് സങ്കല്പിച്ച് ഇല്ലേ, അങ്ങനെ എന്ന് നമ്മൾ ഭഗവതിയെ ഭഗവതി അല്ലാതെയായി കണ്ട് വെറും ഈ എന്തു പറയുന്നത് വണ്ടി വാട്ടർ സർവീസ് ചെയ്യാൻ കൊടുക്കുന്നത് പോലെ ശരീരശൗചങ്ങൾക്കുള്ള സ്ഥലമാക്കി പമ്പയെ എടുത്തോ, അന്ന് മുതൽ ഭഗവതി കലിതുള്ളി ഇറങ്ങിയിട്ടുണ്ട് ഇല്ലേ. ഭഗവതി ഇല്ലേ, ഭഗവതിയെ ഭഗവത് സ്വരൂപമായി കാണണം. ഭഗവത് സ്വരൂപമായി കാണുന്നതാണ് അതിൻ്റെ ഐശ്വര്യം ഇല്ലേ. പമ്പയെ നമസ്കരിച്ച് പമ്പയിലേക്ക് ഇറങ്ങണം. സർവ എന്തു പറയുന്നത്, സർവ പുണ്യനദികളിലും ചേർന്ന തീർത്ഥമാണ് പമ്പാതീർത്ഥം എന്നാണ് പറയുന്നത് ഇല്ലേ. അല്ലാതെ പമ്പാനദി എന്ന് പറയുന്നത് ഇല്ലേ ഷൂസ് കഴുകാനും ചെരുപ്പ് കഴുകാനും ഇല്ലേ ശരീരശൗചം നടത്താനുമുള്ള വാട്ടർ ടാങ്ക് അല്ല, ഭഗവാന്റെ നദിയാണ്, ഭഗവാന്റെ പൂണൂലാണ് പമ്പ എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത് ഇല്ലേ. ആ ഭഗവത് സ്വരൂപം അങ്ങനെയാണെങ്കിൽ ആ ധർമ്മശാസ്ത്ര സ്വരൂപം എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. ആ എന്തു പറയുന്നത്, എത്ര ഭീമാകാരമാണ് ബ്രഹ്മാണ്ഡം നിറഞ്ഞു നിൽക്കുന്ന അയ്യപ്പ സ്വരൂപം എന്ന് ആലോചിച്ച് നോക്കൂ. ഈ പമ്പാനദി ഭഗവാന്റെ മാറിലൂടെ ഒഴുകുന്ന ഒരു മാറിലൂടെ ചേർന്ന് കിടക്കുന്ന ഒരു നേർത്ത പൂണൂലാണെങ്കിൽ ആ നദിയുടെ പുണ്യം ആലോചിച്ചു നോക്കൂ. അങ്ങനെയുള്ള പമ്പയെ നമസ്കരിച്ച പുണ്യവാ പമ്പാതീർത്ഥത്തിലാണ് ഞാൻ വരസ്നാനവും. വസ്ത്രം ഉപേക്ഷിക്കുന്ന പതിവ് ഒക്കെ പിന്നെ ആരൊക്കെയോ കാലാന്തരത്തിൽ കൊണ്ടുവന്നതാണ്. ഉടുത്ത വസ്ത്രം പമ്പാ നദിയിൽ ഉപേക്ഷിക്കരുത്. ഭഗവതിയുടെ തിരുമാറാണ് പമ്പ, ഭഗവതിയുടെ തിരുമാറാണ് ഭഗവാന്റെ അല്ലേ ഭഗവാന്റെ പൂണൂലാണ് പമ്പ. ആ ഭഗവാന്റെ പൂണൂലാണോ കൊണ്ടുവന്ന് നമ്മൾ ഈ ഉടുത്ത വസ്ത്രങ്ങളെയൊക്കെ കൊണ്ട് കുരുത്തിരുന്നത്? ചിന്തിക്കൂ ഇല്ലേ. ഭഗവാന പുണ്യ പുണ്യ തീർത്ഥമാണി പമ്പ, പിന്നെ പാപനാശം വരുത്തുന്നവർ നടത്തിയിടിനാൻ ശബരിതന്നാശ്രമത്തിലെത്തിയിടിനാൻ. പന്തള രാജാവ് ഭഗവാന് അമ്പലം പണിയാൻ പോകുന്നതാണ് നമ്മൾ പറയുന്നത്. എന്നിട്ട് അവരെവിടെ എത്തി? ശബരിയുടെ ആശ്രമത്തിലെത്തി കായികനികൾ ഭക്ഷിച്ചിരുന്നിടിനാൻ. സന്ധ്യാവന്ദനവും ചെയ്തു രാത്രിയിൽ വിശ്രമിച്ചാൻ രാജാവ് ഒഴികെ എല്ലാവരും ഗാഢനിദ്രയിലാണ്ടാൻ. രാജാവിനു വന്നതേയില്ല കണ്ണുകളിൽ ഉറക്കം പല പല ചിന്തയാൽ. മണികണ്ഠനെയും ഓർത്തു നേരം പുലരാൻ കാത്തിരുന്നു പന്തള രാജാവിനരികത്തു വന്നൊരു ദിവ്യ പുരുഷൻ ചൊല്ലിനാൻ. പ്രഭാവാപരനാണു ഞാൻ മണികണ്ഠസ്വാമി, തൻ കൽപ്പനയാൽ അങ്ങയ ഭഗവത് സന്നിധിയിൽ കൊണ്ടു ചേർക്കണം. ഞൊടിയിൽ പന്തളമന്നനെയും കൊണ്ട് കനകനിർമ്മിതമാം പൊന്നമ്പലത്തിലെത്തി ധർമ്മശാസ്താവാം മണികണ്ഠനെ കണ്ടാനന്ദ ബാഷ്പം തൂക്കി നമസ്കരിച്ചു ഭഗവാനെ. പന്തളമന്നനും തന്നെ തൊഴുതു നിൽക്കുന്ന രാജാവിൻ്റെ അരികത്ത് വന്നു മണികണ്ഠൻ ആശ്ലേഷിച്ചു. മന്ദസ്മിതത്തോടുര ചെയ്താൻ അങ്കയുടെ വാഞ്ചിതം പോലെല്ലാം നടക്കും മംഗളം ഭവിക്കട്ടെ. ക്ഷേത്രം പണി ഇനി താമസം വേണ്ട എന്നുര ചെയ്ത്
ശുചികായുധവും നൽകി അവിടുന്ന് അന്തർധാനവും ചെയ്താൻ മണികണ്ഠനും അനന്തരം രാജാവിനെ ശബരി ആശ്രമത്തിലെത്തിച്ചു മടങ്ങിയവരും പുലർക്കാലെ ഉണർന്നെല്ലാവരും പ്രഭാത വന്ദനവും ചെയ്തു ഞാൻ. ശബരി ആശ്രമത്തിൽ രാജാവ് ചിന്താമഗ്നനായിരിക്കുമ്പോൾ സ്വപ്നത്തിൽ, അല്ലേ, സ്വപ്നമാണോ ജാഗ്രത ആണോ എന്നറിയാതിരിക്കുന്ന ഭാവത്തിൽ അപരനായി വാവരസ്വാമി വരുന്നു. വാവരസ്വാമി മണികണ്ഠസ്വാമിയുടെ അടുത്തേക്ക് പന്തളത്തുരാജനെ കൊണ്ടുപോകുന്ന ഭാഗമാണ് നമ്മൾ വായിച്ച പന്തളത്തുരാജൻ, അല്ലെ, പന്തളത്തുരാജന് മണികണ്ഠസ്വാമി ദർശനം നൽകുന്ന ഭാഗത്തെ പറഞ്ഞു നിർത്തുമ്പോൾ ഹരിഹര സുതരാനന്ദ ചിത്തനയ്യനയ്യപ്പസ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനേ പൊന്നയ്യപ്പ സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനേ പൊന്നയ്യപ്പ സ്വാമി അല്ലാതൊരു ശരണമില്ലയ്യപ്പ സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ ഓം ഹരിഹരസുതനേ ശരണം പൊന്നയ്യപ്പ ഹരിഹരസുതനേ ശരണം പൊന്നയ്യപ്പ ഹരിഹരസുതൻ ശരണം പൊന്നയ്യപ്പ സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ സ്വാമി ശരണ ശരണം പൊന്നയ്യപ്പ സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ ഓം ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യനയ്യനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ ഓം ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ ഓം ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ ഓം സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ ഓം സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 ദേവി ഹരേ ദേവി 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 ഹരേ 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 മായ ഹരേ മായ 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 ഹരേ ഹരേ അപ്പോ സർവഭാഗ്യങ്ങളും തരട്ടെ. ശ്യാമളാദണ്ഡകം മുടക്കരുത്. ശ്യാമളാദണ്ഡകം സമയക്കുറവ് കൊണ്ടാണ് നമ്മൾ പാരായണത്തിന് എടുക്കാത്തത്. ശ്യാമളാദണ്ഡകം ദിവസത്തിൽ 9 തവണ മുടക്കുക ചെയ്യരുത്. ശ്യാമളാദണ്ഡകത്തിന് പകരം മറ്റൊന്നില്ല. ശ്യാമള ജയ ജയ ശ്യാമളേ ജയ ജയ ശരദേ ജയ ജയ വാണീദേവി ജയ വാഗ്വിലാസിനി ഹരി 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 ബോൾ രാധേ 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 ശ്യാം സശ്രീ അകാൽ ഹരി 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 ബോൾ.